നമസ്കാരം. ക്യാപ്റ്റൻ ബിൽഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡിസൈൻ ഷീറ്റുകളെ കുറിച്ചാണ്. ഡിസൈൻ ഷീറ്റ് എന്ന് പറഞ്ഞാൽ CNC, അതായത് കമ്പ്യൂട്ടർ ന്യൂമറിക്കൽസും ലേസർ ബീമിൻ്റെ സഹായത്തോടു കൂടി ഷീറ്റിനെ കട്ട് ചെയ്യുന്നതിനാണ് ഡിസൈൻ ഷീറ്റ് എന്ന് പറയുന്നത്. ഡിസൈൻ ഷീറ്റുകൾ മെറ്റലിലുണ്ട്, തടിയിലുണ്ട്, HPL ഷീറ്റിൽ, PVCയിൽ, മൾട്ടിവുഡിൽ, നമുക്ക് ഏത് വസ്തുവിലും, ഒരുമാതിരിപ്പെട്ട ഏത് വസ്തുവിലും നമുക്ക് CNC വഴി മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനെയാണ് ഈ ഡിസൈൻ ഷീറ്റ് എന്ന് കോമൺലി പറയുന്നത്. മാർക്കറ്റിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് സെയിൽ നടക്കുന്ന പ്രൊഡക്റ്റാണ് ഡിസൈൻ ഷീറ്റുകൾ. മെറ്റലിലുള്ള ഡിസൈൻ ഷീറ്റുകൾ കൂടുതലായും ഗേറ്റ് വർക്ക്, പാർട്ടീഷൻ വർക്ക്, ഹാൻഡ് റെയിൽസ്, ഇന്റീരിയർ വർക്ക് തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ചെറിയ തിക്നെസ് മുതൽ 4 mm തിക്നെസ്സിൽ വരെ മെറ്റൽ ഡിസൈൻ ഷീറ്റുകൾ ലഭ്യമാണ്. GI, MS, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഷീറ്റ്, അലൂമിനിയം ഷീറ്റുകളെല്ലാം നമുക്ക് ഡിസൈൻ ഷീറ്റുകൾ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. സാധാരണയായി ഗേറ്റിൽ വരുന്ന ഡിസൈൻ ഷീറ്റുകൾ 1.5 mm തിക്നെസ്സിൽ 4 അടി 16 ഇഞ്ചും 5 അടി 16 ഇഞ്ചുമാണ് വരുന്നത്. അൺസൈസിലുള്ള ഡിസൈൻ ഷീറ്റോ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനോ ആണെങ്കിൽ നമുക്ക് ഓർഡർ അനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ആവറേജ് 1.5 mm തിക്നെസ്സിലുള്ള ഒരു ഡിസൈൻ ഷീറ്റിന് സ്ക്വയർ ഫീറ്റിന് 160 രൂപ മുതൽ 200 രൂപ വരെ വരും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.